അത് ഇത് വേറെ അല്ലേ? ഇപ്പം അടിച്ച വേറെ മീനല്ലേ? പോള ഞാൻ പുറകെ ഉണ്ട്, ഇത് കണ്ടു. അങ്ങനെ നമുക്കൊരു വരാലടിച്ചിട്ടുണ്ടേ. രാവിലെ തന്നെ വന്നപ്പോഴത്തേക്കും ഒരു അത്യാവശ്യം സൈസുള്ളൊരു അടിച്ചേക്കുന്നത് നമ്മുടെ പെക്സോൻ്റെ ഡൈനോയിൽ അടിച്ചേക്കുന്നത് കേട്ടോ. നല്ല ഹുക്കപ്പ് ആയിട്ടുണ്ട് കേട്ടോ. കിഡിലും വരാലാണ്, അതുപോലെ നല്ല കിഡിലും ഫ്രോഗുമാണ് പെക്സോൻ്റെ ഡൈനോ. അടിപൊളി വരാലടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി എടുത്തിട്ട് ബാക്കി പരിപാടി തുടങ്ങാം.